നമ്മൾ കാണേണ്ട ഒരു കാര്യം AI ക്യാമറയുമായി ബന്ധപ്പെട്ട് സേഫ് കേരള പദ്ധതിക്ക് രൂപം നൽകുന്നതിന് മുമ്പ് തന്നെ ഈ തട്ടിപ്പിന്റെ ഗൂഢാലോചനകളും നീക്കങ്ങളും നടന്നിരുന്നു എന്നുള്ള വാർത്തകളും രേഖകളുമാണ് ഇന്നെല്ലാ ദിനപത്രങ്ങളിലും പ്രധാനമായി വന്നിട്ടുള്ളത്. ഓരോ ദിവസവും വരുന്ന രേഖകൾ ഇത് അതീവ ഗുരുതരമായ അഴിമതിയാണെന്നും ഇതിൻ്റെ പിന്നിൽ വ്യക്തമായ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളതും വളരെ വ്യക്തമാണ്. ആദ്യം എന്ത് ചെയ്യുന്നു? അഴിമതി നടത്താനുള്ള പദ്ധതി തയ്യാറാക്കുകയാണ്. അതിനുശേഷം എന്ത് ചെയ്യുന്നു? SRIT പോലെയുള്ള കമ്പനികളെ കൊണ്ടുവരുന്നു. അത് കഴിഞ്ഞ് അഴിമതി നടത്താൻ പാകത്തിൽ പദ്ധതി തയ്യാറാക്കുന്നു. ഇപ്പം നമുക്കറിയാം, ചില കമ്പനികളെ പറ്റി നമ്മൾ കേൾക്കുന്നുണ്ട്, SRIT, അക്ഷര എന്റർപ്രൈസസ്, അശോക ബിൽഡ് കോൺ എന്ന കമ്പനികളാണ് ഈ AI ക്യാമറയുമായി ബന്ധപ്പെട്ട കരാറിൽ പങ്കെടുത്തിരുന്ന ആളുകൾ. ഇവര് തമ്മിൽ നടത്തിയ കൂട്ടുകച്ചവടത്തിന്റെ വസ്തുതകളാണ് കഴിഞ്ഞ ദിവസം ഞങ്ങൾ പുറത്തുവിട്ടത്. ഈ കമ്പനികളെല്ലാം തമ്മിൽ പരസ്പര ധാരണയുണ്ട്. SRIT തന്നെ ടെൻഡർ കിട്ടാൻ വേണ്ടി അശോകയും അക്ഷരയും മത്സരിക്കുകയായിരുന്നു. അങ്ങനെ മത്സരിച്ചാണ് SRIT ഈ കോൺട്രാക്ട് ലഭിക്കുന്നത്. AI ക്യാമറയുമായി ബന്ധപ്പെട്ട് 232 കോടി രൂപയുടെ പദ്ധതി ലഭിക്കുന്നത് ഈ കൂട്ടുകച്ചവടത്തിലൂടെയാണ്. 100 കോടിയിൽ താഴെ ഈ പദ്ധതി നടപ്പാക്കാൻ കഴിയുമായിരുന്നു. അത് പിന്നീട് 151 കോടിയാകുന്നു, പിന്നീട് 232 കോടിയാകുന്നു. അതിനുശേഷം ഇത് ഏറ്റവും പ്രധാനപ്പെട്ട പ്ലെയർ എന്ന് പറയുന്നത് പ്രസാദിയോ എന്ന് പറയുന്ന കമ്പനിയാണ്. ഈ പ്രസാദിയോ എന്ന് പറയുന്ന കമ്പനിക്കാണ് കേരളത്തിൽ ഇപ്പം എല്ലാ വർക്കുകളും ലഭിച്ചുകൊണ്ട്, ചെറുതും വലുതുമായ എല്ലാ വർക്കുകളും ലഭിക്കുന്നത് പ്രസാദിയോ എന്ന് പറയുന്ന കമ്പനിക്കാണ്. അതിലേക്ക് ഞാൻ പിന്നീട് വരാം. സേഫ് കേരള പദ്ധതിയുടെ ടെൻഡർ നടപടി നടക്കുമ്പോൾ തന്നെ SRIT അശോകയും തമ്മിൽ ഇടപാടുകൾ ഉണ്ടായിരുന്നു. അതിൻ്റെ രേഖ ഞാനിപ്പോൾ പുറത്തു വിടുകയാണ്. അപ്പോൾ ഈ സേഫ് കേരള പദ്ധതിയിൽ ടെൻഡർ നടപടി നടക്കുന്നതിന് മുമ്പ് തന്നെ SRIT അശോകയും അതോടൊപ്പം തന്നെ അക്ഷരയും തമ്മിലുള്ള ബന്ധം, ആ തെളിവാണ് ഞാൻ ഒന്നാമതായി ഇപ്പോൾ ഇവിടെ പുറത്തു വിടുന്നത്. കെ ഫോൺ പദ്ധതിയിലെ കരാറ് നേടിയ SRIT 313 കോടി രൂപയുടെ ഉപകരാർ അശോകയ്ക്ക് നൽകുകയാണ്. അത് 2019 തന്നെ നേരത്തെ നൽകിയതാണ്. അവർക്ക് ഇതുപോലുള്ള വർക്കുകൾ ഏറ്റെടുത്തുള്ള മുൻപരിചയമുണ്ടോ എന്ന് ഗവൺമെന്റ് പരിശോധിച്ചതായി അറിയില്ല. അശോകയാകട്ടെ എന്തു ചെയ്തു? മുഖ്യമന്ത്രിയുടെ ബന്ധുവിൻ്റെ കമ്പനിയായ പ്രസാദിയോയ്ക്ക് ഉപകരാർ നൽകി. അതിൻ്റെ തെളിവും ഞാനിപ്പോൾ നിങ്ങൾക്ക് തരികയാണ്. വളരെ പ്രധാനപ്പെട്ട തെളിവാണ്. അതിലെൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ള ഇപ്പോഴത്തെ നൽകുന്ന തെളിവിൽ കുറഞ്ഞ തുകയാണ്. പക്ഷേ അതിനേക്കാൾ കൂടുതൽ തുക പ്രസാദിയോയ്ക്ക് നൽകിയിട്ടുണ്ട്. അതിൻ്റെ വിവരങ്ങൾ ഞങ്ങൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ കെ ഫോണുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് കൊണ്ട് അതിന് അനുബന്ധമായ ഒരു കാര്യം കൂടെ മാത്രമേ പറയുന്നുള്ളൂ. ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്ന സന്ദർഭത്തിലും കെ ഫോണുമായി ബന്ധപ്പെട്ട അഴിമതികൾ ഉയർന്നു വന്ന കാര്യമാണ്. നിയമസഭയിലും വന്നതാണ്. കെ ഫോണിലെ ഏറ്റവും വലിയ തീവട്ടിക്കുള്ള എന്ന് പറയുന്നത് 7 വർഷത്തേക്ക് മെയിൻ്റനൻസിന് മാത്രമായി 363 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. അത് ഉൾപ്പെടെയാണ് SRIT, ഭാരത് ഇലക്ട്രോണിക്സ് ഉൾപ്പെടെ കൺസോർഷ്യത്തിന് ഈ വർക്ക് നൽകിയത്. 363 കോടി രൂപ. എന്നിട്ട് ഈ രസകരമായ വസ്തുത, മെയിൻ്റനൻസ് ഉൾപ്പെടെ 363 കോടി രൂപ SRIT ഭാരത് ഇലക്ട്രോണിക്സിന് നൽകിയിട്ടും ഈ മാർച്ച് 24 SRIT ടെൻഡർ അംഗീകരിച്ച് ഉത്തരവിറക്കുന്നു. ഇതിൽ പറയുന്നത്,
കേഫോൺ വരുമാനത്തിന്റെ 10 മുതൽ 12 ശതമാനം വരെ ഈ കമ്പനിക്ക് നൽകാമെന്നാണ് ഐടി ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് ഉത്തരവിറക്കുന്നു. ഇതിന്റെ കോപ്പി ഞാൻ നിങ്ങൾക്ക് തരാം. ഇത് തീവട്ടിക്കുള്ള അല്ലാതെ പിന്നെന്താണ്? ആദ്യം ഉണ്ടാക്കിയ കരാറിൽ തന്നെ മെയിൻ്റനൻസ് ഉള്ള വകുപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് വീണ്ടും 10 മുതൽ 12 ശതമാനം വരെ മെയിൻ്റനൻസിന് വേണ്ടി വീണ്ടും ഒരു കരാർ ഉണ്ടാകുന്നത്. 7 വർഷത്തെ മെയിൻ്റനൻസിന് വേണ്ടി 363 കോടി രൂപ ആദ്യ ടെൻഡറിൽ വകയിരുത്തിയ ശേഷം പിന്നെ എന്തിനാണ് വീണ്ടും ടെൻഡർ വിളിച്ച് വരുമാനത്തിൻ്റെ 10 മുതൽ 12 ശതമാനം വരെ SRIT നൽകാൻ തീരുമാനിച്ചത്? അപ്പം ഇതിലെല്ലാം ദുരൂഹമായ ഇടപാടുകളാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. അപ്പം ഇത് കഴിഞ്ഞിട്ടാണ്, ഇത്രയും തയ്യാറാക്കിയിട്ടാണ് ഈ കമ്പനികൾ പിന്നീട് ടെൻഡറിൽ പങ്കെടുക്കുകയും കൂട്ടുകച്ചവടം നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു കേഫോണുമായി ബന്ധപ്പെട്ട ഒരു ഉദാഹരണമാണ് പറഞ്ഞത്. ടെൻഡറിന് മുമ്പ് എല്ലാ കൂട്ടുകച്ചവടവും ഉറപ്പിക്കുന്നു, കമ്പനികളെ തീരുമാനിക്കുന്നു, എന്നിട്ട് ടെൻഡർ നടപടികളുമായി പോകുന്നു, ഉപകരാർ ഉണ്ടാക്കുന്നു, കേരളത്തിലെ ജനങ്ങളുടെ പണം ഈ ഉപകരാറുകാരുടെ കൈകളിൽ എത്തിച്ചേരുന്നു. ഇത് രാഷ്ട്രീയമായ പിൻബലത്തോടെ നടന്ന ഒരു അഴിമതി അല്ലെങ്കിൽ പിന്നെന്താണ്? ഈ അഴിമതിയുമായി ഇപ്പം ഇത് AI ക്യാമറയുമായി ബന്ധപ്പെട്ട എല്ലാ തെളിവുകളും ഇപ്പോൾ ഏകദേശം പുറത്തു വന്നിരിക്കുകയാണ്. ഏറ്റവും അവസാനമായിട്ടുള്ള രണ്ടെണ്ണമാണ് ഞാനിപ്പോൾ പുറത്തുവിട്ടത്. ഇത് കണ്ടാൽ ഏത് കൊച്ചുകുട്ടിക്കും മനസ്സിലാകും ഇതിനകത്ത് വൻതോതിലുള്ള കുംഭകോണം ഉണ്ടായിട്ടുണ്ടെന്ന്. ഇത്രയും വലിയ തെളിവുകൾ ഉണ്ടായിട്ടും മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ഒരു കമ്പനിയാണ് ഇതിൻ്റെ പിന്നിലുള്ളത് എന്ന് വ്യക്തമായിട്ടും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ മൗനം കുറ്റസമ്മതമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കള്ളം കൈയോടെ പിടിക്കുമ്പോൾ ഉത്തരം മുട്ടിപ്പോകുന്നത് കൊണ്ടാണ് മുഖ്യമന്ത്രി മിണ്ടാത്തത്. ഇത് എനിക്ക് വേറൊരു അനുഭവമുണ്ട്. ഞാൻ KPCC പ്രസിഡന്റായിരുന്ന കാലത്ത് ലാവ്ലിൻ അഴിമതിയുമായി ബന്ധപ്പെട്ട് ഞാൻ ആരോപണം ഉന്നയിച്ചിരുന്നു. അന്ന് മാസങ്ങളോളം കേരള അന്ന് PNV മൗനത്തിലായിരുന്നു, മറുപടി പറഞ്ഞില്ല. അന്ന് അദ്ദേഹം പക്ഷേ പാർട്ടി സെക്രട്ടറി ആയിരുന്നു, മറുപടി പറഞ്ഞില്ലെങ്കിൽ ആരും ചോദ്യം ചെയ്യില്ല. ഇവിടെ ഇന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ്റിൻ്റെ തലവനാണ് PNV. ആരോപണങ്ങൾ ഉയരുമ്പോൾ അതിന് മറുപടി പറയാനുള്ള രാഷ്ട്രീയ മര്യാദ അദ്ദേഹത്തിനുണ്ട്. ഇത് മറുപടി പറയാതിരിക്കുന്ന ധാർഷ്ട്യമാണ്. നിങ്ങളാരും ഒരു പുല്ലു തന്നെ ചെയ്യാനില്ല എന്ന ധിക്കാരപരമായ സമീപനമാണ് കേരളത്തിന് മുഖ്യമന്ത്രി കൈക്കൊള്ളുകൊണ്ടിരിക്കുന്നത്.